2020-ലെ LSS എക്സാമിന് വേണ്ടിയിട്ട് EVSലെ യൂണിറ്റ് 5 ദ ലാൻഡ് ഓഫ് ആർട്സ് എന്ന പാഠഭാഗത്ത് നിന്നുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഉൾപ്പെടുത്തിയ വീഡിയോ ആണിത്. വളരെ LSS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇംഗ്ലീഷ് മീഡിയം സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളത്. ഇൻ വിച്ച് ഫീൽഡ് രാജാ രവി വർമ്മ വാസ് ഫേമസ്? ഏത് ഫീൽഡിലാണ് രാജാ രവി വർമ്മ പ്രശസ്തനായിരുന്നത്? ആൻസർ: പെയിന്റിംഗ്. പെയിന്റിംഗ് അല്ലെങ്കിൽ ചിത്രകല. പെയിന്റിംഗ് അല്ലെങ്കിൽ ചിത്രകലയിലാണ് രാജാ രവി വർമ്മ പ്രശസ്തനായിരുന്നത്. ഹൂസ് ഹിസ്റ്ററി ഈസ് പോർട്രേഡ് ഇൻ മാർഗം കളി? മാർഗം കളിയിൽ ആരുടെ ചരിത്രമാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ ചരിത്രമാണ് അഭിനയിച്ചു കാണിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആരുടെ ചരിത്രമാണ്? ആൻസർ: മാർത്തോമാശ്ലീഹ. മാർത്തോമാശ്ലീഹയുടെ ചരിത്രമാണ് മാർഗം കളിയിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ മാർത്തോമാശ്ലീഹയുടെ ചരിത്രത്തെ കുറിച്ചുള്ളതാണ് മാർഗം കളി എന്ന കലാരൂപം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ വിച്ച് കാറ്റഗറി ഓഫ് സോങ് ഓമന തിങ്കൾ കിടാവോ ബിലോങ്സ്? ഓമന തിങ്കൾ കിടാവോ എന്ന സോങ് ഏത് വിഭാഗത്തിലാണ് വരുന്നത്, അല്ലെങ്കിൽ ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്? ആൻസർ: ലുല്ലാബി. ലുല്ലാബി അതായത് താരാട്ടുപാട്ട് എന്ന വിഭാഗത്തിലാണ് ഓമന തിങ്കൾ കിടാവോ എന്ന സോങ് ഉൾപ്പെടുന്നത്. അതിന്റെ ഇംഗ്ലീഷിലുള്ള പേരാണ് ലുല്ലാബി. എ ഫേമസ് മാപ്പിളപ്പാട്ട് റൈറ്റർ, ഹിസ് ബർത്ത് പ്ലേസ് ഈസ് ഇൻ കൊണ്ടോട്ടി, ഇൻ മലപ്പുറം ഡിസ്ട്രിക്ട്. അതായത് വളരെ പ്രശസ്തനായ ഒരു മാപ്പിളപ്പാട്ട് റൈറ്റർ, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയാണ്. ആരാണ് ഈ മഹാകവി? ആൻസർ: മോയിൻകുട്ടി വൈദ്യർ. മോയിൻകുട്ടി വൈദ്യർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: തപ്പ് ഈസ് യൂസ്ഡ് ഇൻ വിച്ച് ആർട്ട് ഫോം? അതായത് ഏത് ആർട്ട് ഫോമിലാണ് നമ്മൾ തപ്പ് എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്? അപ്പോ ഈ തപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പഴയ കാലത്തുള്ള ഒരു ഡ്രമ്മാണ്, വൺ ഓഫ് ദി ഓൾഡസ്റ്റ് ഡ്രം, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ഡ്രമ്മാണ്. അപ്പോ ഈ തപ്പ് എന്ന് പറയുന്ന ഈ ഡ്രം യൂസ് ചെയ്തിരുന്നത് നമ്മൾ ഏത് ആർട്ട് ഫോമിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ: പടയണി. പടയണിയിലാണ് തപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോ തപ്പ് യൂസ് ചെയ്യുന്നത് ഏത് ആർട്ട് ഫോമിലാണ്? പടയണി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: വിച്ച് ഡിസ്ട്രിക്ട് ഈസ് റിലേറ്റഡ് ടു യക്ഷഗാന? യക്ഷഗാനം ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ് ആൻസർ? കാസർഗോഡ്. കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ടതാണ് യക്ഷഗാനം. ദ ആർട്ട് ഫോം വിച്ച് ഫോംഡ് വിത്ത് ഹ്യൂമർ ആൻഡ് മോഡ്സ് അഗെയിൻസ്റ്റ് ദ സോഷ്യൽ ഈവിൽസ്. അതായത് സാമൂഹിക ദുരാചാരങ്ങൾക്കെതിരെ ബലത്തിൽ ചാലിച്ചിട്ടുള്ള ഒരു ആർട്ട് ഫോം ഇതാണ്. അപ്പൊ ഇതാണ് സാമൂഹിക ദുരാചാരങ്ങൾക്കെതിരായി എന്താണ് നർമ്മം അല്ലെങ്കിൽ ബലിതത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ആർട്ട് ഫോം ഏതാണ്? ആൻസർ: ഓട്ടൻതുള്ളൽ. ഓട്ടൻതുള്ളലാണ് ആൻസർ. വള്ളത്തോൾ സ്റ്റാർട്ടഡ് കേരള കലാമണ്ഡലം ടു എൻകറേജ് വിച്ച് ആർട്ട് ഫോം? അതായത് വള്ളത്തോളാണ് കേരള കലാമണ്ഡലം തുടങ്ങിയത്. അത് ഏത് ആർട്ട് ഫോമിനെ പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ അതിന് കൂടുതൽ പ്രാമുഖ്യം നൽകാൻ വേണ്ടിയായിരുന്നു? ആൻസർ: കഥകളി. വള്ളത്തോൾ കേരള കലാമണ്ഡലം തുടങ്ങിയത് കഥകളി എന്ന കലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ ഈ കേരള കലാമണ്ഡലം ഏത് ജില്ലയിലാണ്? തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിലെ
ചെറുതുരുത്തി എന്ന സ്ഥലത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ സ്ഥാപകൻ വള്ളത്തോൾ നാരായണ മേനോൻ. ദ ആർട്ട് ഫോം ഓഫ് കേരള വിച്ച് ഹാസ് ബീൻ ഇൻക്ലൂഡഡ് ഇൻ ദ യുനെസ്കോസ് വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റ്. അതായത് കേരളത്തിലെ ഒരു ആർട്ട് ഫോം, അത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റില് ഇടം പിടിച്ചിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള ഒരു ആർട്ട് ഫോം ഏതാണ്? ഏതാണ് ആൻസർ? കൂടിയാട്ടം. കൂടിയാട്ടമാണ് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള ഒരു ആർട്ട് ഫോം. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ഇസ് ദ നെയിം ഓഫ് മെയിൽ ആക്ടോ ഇൻ കൂടിയാട്ടം? കൂടിയാട്ടത്തിലെ പുരുഷ വേഷത്തിന് അല്ലെങ്കിൽ പുരുഷ അഭിനേതാവിന് പറയുന്ന പേര് എന്താണ്? ആൻസർ, ചാക്യാർ. ചാക്യാർ എന്നാണ് മെയിൽ ആക്ടർ, കൂടിയാട്ടത്തിലെ മെയിൽ ആക്ടറിന് പറയുന്ന പേര്. അതുപോലെ തന്നെ കൂടിയാട്ടത്തിലെ ഫീമെയിൽ ആക്ടറിന് പറയുന്ന പേരാണ് നങ്ങ്യാർ. നങ്ങ്യാർ എന്നാണ് ഫീമെയിൽ ആക്ടറിന് പറയുന്ന പേര്. അപ്പൊ കൂടിയാട്ടത്തിലെ മെയിൽ ആക്ടർ ചാക്യാർ, കൂടിയാട്ടത്തിലെ ഫീമെയിൽ ആക്ടർ എന്ന് പറയുന്നത് നങ്ങ്യാർ. വിച്ച് ഇൻസ്ട്രുമെന്റ് ഇസ് യൂസ്ഡ് ഇൻ ചാക്യാർ കൂത്ത്? ചാക്യാർ കൂത്ത് നടക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ഉണ്ട്, അതിന്റെ പേര് എന്താണ്? ആൻസർ, മിഴാവ്. മിഴാവാണ് ചാക്യാർ കൂത്ത് നടക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു പടയണിയിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് തപ്പ് എന്ന് പറഞ്ഞു. അതുപോലെ ചാക്യാർ കൂത്തിൽ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ആണ് മിഴാവ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹു ഈസ് ദ ഓതർ ഓഫ് ദി അട്ടക്കഥ കീചകവധം? അതായത് ഒരു പ്രധാനപ്പെട്ട ഫേമസ് ആയിട്ടുള്ള ആട്ടക്കഥയായ കീചകവധം ആട്ടക്കഥയുടെ കർത്താവ് ആരാണ്, അല്ലെങ്കിൽ അത് എഴുതിയത് ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ, ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പിയാണ് കീചകവധം ആട്ടക്കഥ എഴുതിയത്. അദ്ദേഹത്തിന്റെ മറ്റ് പ്രശസ്തമായ ആട്ടക്കഥകളാണ് ഉത്തരാസ്വയംവരം, ദക്ഷയാഗം ഇവയെല്ലാം. അപ്പോ കീചകവധം, ഉത്തരാസ്വയംവരം, ദക്ഷയാഗം എന്നീ ആട്ടക്കഥകളുടെ കർത്താവ് ഇരയിമ്മൻ തമ്പി. ദ ആർട്ട് ഫോം വിച്ച് ഡെവലപ്ഡ് ബൈ കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ ഡെവലപ്പ് ചെയ്ത ആർട്ട് ഫോം ഏതാണ്? ആൻസർ, ഒട്ടൻതുള്ളൽ. ഒട്ടൻതുള്ളലാണ് കുഞ്ചൻ നമ്പ്യാർ ഡെവലപ്പ് ചെയ്ത ഒരു ആർട്ട് ഫോം. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഫേഷ്യൽ എക്സ്പ്രഷൻ ഇസ് ഗിവൺ മോർ ഇമ്പോർട്ടൻസ് ഇൻ മോഹിനിയാട്ടം? മോഹിനിയാട്ടത്തില് നമ്മുടെ മുഖത്തെ ഏത് ഭാവത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഏത് ഭാവത്തിനാണ്? ആൻസർ ഇതാണ്, ശൃംഗാരം. ശൃംഗാരം എന്ന നവരസങ്ങളിലുള്ള ഒരു രസമാണ് ഈ ശൃംഗാരം എന്ന് പറയുന്നത്. അപ്പോ ഈ ശൃംഗാരത്തിനാണ് ഏത് നമ്മുടെ മോഹിനിയാട്ടത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ദ ആർട്ട് ഫോം വിച്ച് ഈസ് ബേസ്ഡ് ഓൺ സംസ്കൃത് ഡാമ. സംസ്കൃത നാടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആർട്ട് ഫോം ഏതാണ്? സംസ്കൃത നാടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആർട്ട് ഫോം ഏതാണ്? ആൻസർ, കൂടിയാട്ടം. കൂടിയാട്ടമാണ് എന്താണ് സംസ്കൃത നാടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആർട്ട് ഫോം. അടുത്ത ക്വസ്റ്റ്യൻ, ദ നെയിം ഓഫ് ദി അനിമൽ ഹൂസ് ലെതർ ഈസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് ദ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് കോൾഡ് ദഫ്. ദഫ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഈ ദഫ് എന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് മൃഗത്തിന്റെ ലെതറാണ് ഉപയോഗിക്കുന്നത്? ഏത് മൃഗത്തിന്റെ ലെതർ ഉപയോഗിച്ചാണ് ദഫ് എന്ന് പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് നമ്മൾ ഉണ്ടാക്കുന്നത്? അതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഏതാണ് പറയാൻ പറ്റുന്നുണ്ടോ? ആൻസർ,
ലെതർ ഓഫ് ബുൾ. ബുൾ എന്തുവാണ്? കാള. ഈ കാളയുടെ ലെതറാണ് ദഫ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.